ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് കാഴ്ച കിടക്കുന്ന പാവയ്ക്കാണ് കേട്ടോ ഇത്. പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ടേന്ന് അങ്ങനെ മുളച്ച് വന്ന ഒരു പാവയ്ക്ക തൈയാണ്. അതിനെ ഞാനൊരു മരത്തിൽ കയറ്റി വിട്ടതാണ്. അപ്പോൾ ഇന്ന് ഈ പാവയ്ക്ക പറിച്ചിട്ടാണ് കറി വെച്ചത്. രാവിലെ തോരനാണ് വെച്ചത്. അപ്പോൾ നേരത്തെ തന്നെ ചോറും കറിയൊക്കെ ആക്കി. ഇന്നൊരു ഫംഗ്ഷന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. സാരിയാണ് ഉടുത്തത്, ഒരു കോട്ട സാരിയായിരുന്നു. അപ്പോൾ ഒരു 8-9 മണിയായപ്പോൾ തന്നെ ഒരുങ്ങി. ഞാനും കണ്ണനും കൂടിയാണ് പോണത്. ഒരു എൻഗേജ്മെൻ്റ് ആണ്. വീടിൻ്റെയൊക്കെ കുറച്ചടുത്താണ്. അപ്പോൾ ഓട്ടോയിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഒരു 8-9 മണിയൊക്കെ ആയപ്പോഴേക്കും ഒരുങ്ങി ഇറങ്ങി. പിന്നെ അവിടെ ചെന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു ഫംഗ്ഷൻ. ഒരു 10-12 മണിയൊക്കെ ആവുന്നവരെ ഇരുന്നു. അപ്പോൾ നേരത്തെ ഞങ്ങൾ പോയ കാരണം ഒരുപാട് സമയം ഹാളിൽ ഇരിക്കേണ്ടി വന്നു. എല്ലാവരും ഉണ്ടായിരുന്നു. അട്ടപ്പാടിയിൽ നിന്ന് അമ്മയും നാത്തൂനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനും കണ്ണനും പിന്നെ കുടുംബക്കാരെയൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. നെയ്ച്ചോറും ചിക്കൻ കുറുമയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ച് 1 മണിയൊക്കെ ആയപ്പോഴേക്കും തന്നെ വീടെത്തിയപ്പോഴാണ് ഭയങ്കര വെയിലായിരുന്നു. വീടെത്തിയപ്പോഴേക്കും ഭയങ്കര ദാഹമായി. അപ്പോൾ വീട്ടിൽ ചെറുനാരങ്ങ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ചെറുനാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ് കേട്ടോ. നല്ല പഴുത്ത ചെറുനാരങ്ങയും കൊണ്ട് മുറിച്ചിട്ട് വെള്ളത്തിലേക്ക് പിഴിഞ്ഞൊഴിക്കാനൊക്കെ പെട്ടെന്നായി. വെള്ളം ഈ വലിയ നാരങ്ങയാണ്, നല്ല പഴുത്തിരിക്കണു. അത് കാരണം നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട് അങ്ങനെ പിഴിയുമ്പോൾ. അട്ടപ്പാടിയിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ചെറുനാരങ്ങയിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് ഉപ്പ് ഇടണില്ല, പഞ്ചസാരയാണ് ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ പഞ്ചസാര ഇട്ട വെള്ളം ഉണ്ടാക്കൽ. ഉപ്പിട്ട് ചിലവരൊക്കെ നാരങ്ങ വെള്ളത്തിൽ ഉപ്പിട്ട് ഉണ്ടാക്കും. അപ്പം ഞാൻ പഞ്ചസാര ഇട്ടു, പിന്നെ ഒരു ഐസ് ക്യൂബും കൂടെ ഇട്ടു. അപ്പം ഈ നല്ല ചൂടത്തെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ചപ്പോൾ നല്ലൊരു തണുപ്പ് തോന്നി. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ, മറന്നു പോവല്ലേ.